ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിൻസി ലേണേഴ്സ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കി നോക്കിയാലോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഈ സ്നാക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് നോക്കാം. മൈദ, റവ, പഞ്ചസാര, ബേക്കിംഗ് പൗഡർ, ഉപ്പ്, ഇതിന്റെ കൂടെ ഇളം ചൂടുള്ള വെള്ളം കൂടി വേണം. അപ്പൊ നമുക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം, അര കപ്പ് റവ ചേർക്കാം, അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡറിന് പകരം നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം കുറേശ്ശെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പച്ചവെള്ളം ചേർക്കരുത്, ഇളം ചൂടുള്ള വെള്ളം ചേർത്തിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒട്ടും കട്ടില്ലാത്ത രീതിയിൽ ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോ ചായയുടെ കൂടെ ഉണ്ടാക്കിയൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. ഈ ഒരു പരുവത്തിൽ വേണം ഇത് കലക്കി വെക്കാനായിട്ട്. ഇനി നമുക്ക് ഈ മാവ് ഒരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പൊ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് എടുത്ത് നോക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് കൂടുതലായിട്ട് കട്ടി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരൽപ്പം ഇളം ചൂടുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ റവയൊക്കെ ഒന്ന് കുതിർന്ന് കഴിയുമ്പോൾ ചെറുതായിട്ട് അങ്ങനെ തിക്കായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി മാവ് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് വെയിറ്റ് ചെയ്യാട്ടോ, നോക്കിക്കോട്ടോ. തന്നെ ഇതുപോലെ മുകളിലേക്ക് പൊന്തി വന്നിട്ട് വീർത്ത് വരും. അനക്കി കൊടുക്കേ വേണ്ട, കണ്ടില്ലേ. ഈ സമയത്തൊന്ന് വെളിച്ചെണ്ണതിന്റെ പുറത്ത് ഇതുപോലെ ഒന്ന് കോരി വെച്ചു കൊടുക്കാം. നല്ല ബോള് പോലെ വീർത്ത് വരും കേട്ടോ. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് താത്തി കൊടുക്കേ വേണം. ഇനി ഒരു സൈഡ് ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. മാവ് ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണ നല്ല ചൂടുണ്ടാവേ വേണം, എന്നാലാണ് ഇതുപോലെ പെട്ടെന്ന് വേർത്ത് വരികയുള്ളൂ. ഇപ്പൊ ഇതിന്റെ ഒരു സൈഡും ഒരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിന്റെ രണ്ടു വശവും മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് വെളിച്ചെണ്ണ കോരി മാറ്റാം. കണ്ടോ എത്ര പെർഫെക്റ്റ് ആയിട്ടാ വന്നിരിക്കുന്നത്, നോക്കൂ, കണ്ടില്ലേ. അപ്പോ വളരെ കുറച്ച് സമയം കൊണ്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് ചായക്കുള്ളൊരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോ തവണയും നമ്മൾ മാവ് ഒഴിക്കുന്നതിന് മുൻപ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ മാവ് എടുക്കാനായിട്ട്. അതിനുശേഷം വേഗം തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്നും ചെയ്യണ്ട കേട്ടോ, എനിക്ക് കൊടുക്കൊന്നും വേണ്ട. തന്നെത്താനെ മുകളിലേക്ക് പൊന്തി വന്നിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഒന്ന് വീർത്ത് വരികയും ചെയ്യും. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു സൈഡൊന്ന് ഗോൾഡൻ കളറായി വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഒരു സൈഡ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ സ്നാക്കും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. രണ്ടു വശവും ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇതും നമുക്ക് വെളിച്ചെണ്ണ കോരി മാറ്റാം. അപ്പൊ ഇതുപോലെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കാം. അതോടൊപ്പം നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.